നമസ്കാരം. ആഹാ, ഇത് ഒരുപാടൊക്കെ ഉണ്ടല്ലോ. ഇങ്ങനെ ഒരു ചടങ്ങ് നടക്കുമ്പോ കേട്ടതും കേൾക്കാത്തതുമായ പലഹാരങ്ങളൊക്കെ കൊണ്ടുവരണമെന്ന് ഗായത്രി മോൾക്ക് ഒരേ ഒരു നിർബന്ധം. ഇന്നലെ മുഴുവൻ കാർത്തൂനെ അടുക്കളയിൽ സഹായിക്കുകയായിരുന്നു. ഒരു പാചക പുസ്തകമാണല്ലോ മോളുടെ വല്യമ്മ, അതുകൊണ്ട് ഒട്ടുമിക്കതും പഠിച്ചു എന്നാ മോള് പറഞ്ഞത്. അതങ്ങനെ വേണമല്ലോ. ബാലമോൾക്ക് എല്ലാം അറിയാം. ഇവന്റെ അമ്മയെക്കാളും പാചകകാര്യത്തിൽ മിടുക്കിയ. അതുപോലെ നാളെ ഒരു വീട്ടിൽ കയറി ചെല്ലേണ്ടതല്ലേ, അപ്പോ മോളും എല്ലാം അറിഞ്ഞിരിക്കണം. എല്ലാരും വരൂ, വന്നാട്ട് സാറേ. വളമോളെ, ശ്രീട്ടാ, അവള് കുഴപ്പമൊന്നുമില്ലല്ലോ? ഇതുവരെ ഇല്ല. ഇന്ന് ബാലയെ വിളിച്ചുകൊണ്ട് പോയതിനു ശേഷം ഉടനെ തിരിച്ചു വിളിക്കാനാ അച്ഛൻ പറയുന്നത്. എന്തെങ്കിലും നേരിയ ഭയം ഉള്ളിൽ കിടക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റാണെന്ന് ഞാൻ പറയില്ല. പക്ഷേ ബാലമോള്, മോള് വരുമോ? ചേച്ചി, ആഹാ, മോളും ഉണ്ടായിരുന്നോ? മോളെ, വാ. ഞാൻ കരുതി ഇനി മോള് വരില്ല എന്ന്. അങ്ങനെ ചേച്ചി ആഗ്രഹിച്ചോ? ഏ, ഞാനങ്ങനെ ആഗ്രഹിക്കൂ? മോള് വരാത്തതല്ലയോ എന്റെ സങ്കടം. ചേച്ചിക്കിപ്പോ എങ്ങനെയുണ്ട്? ഒരു കുഴപ്പമില്ല. സ്കാനിങ്ങില് കുഞ്ഞിനും കുഴപ്പമില്ല എന്നാ ഡോക്ടർ പറഞ്ഞത്. അന്ന് തെറ്റ് ചെയ്യാതിരുന്നിട്ടും എല്ലാവരും ഒരുപാട് നോവിച്ചു അല്ലേ? സാരമില്ല ചേച്ചി, എനിക്കിനി ആരെയും ഒന്നും ബോധ്യപ്പെടുത്താനില്ല. വലിയൊരു അപകടത്തിൽ നിന്ന് ചേച്ചി രക്ഷിക്കാൻ കഴിഞ്ഞു. എന്റെ ആത്മാർത്ഥത ദൈവത്തിനറിയാം. അത് മാത്രം മതി എനിക്ക്. ആ ശക്തിയുടെ പിന്തുണ മാത്രം മതി. മോൾക്ക് മുന്നില് നല്ലൊരു ഭാവിയുണ്ട്. മുൻപ് ചെയ്ത തെറ്റിന് ഇപ്പോഴീ അനുഭവിക്കുന്നതൊക്കെ. ഇനി അങ്ങോട്ട് ജീവിതത്തിൽ ഒരു തിരിച്ചടിയും ഉണ്ടാവില്ല. എന്തുണ്ടായാലും ചേച്ചി എന്നെ വെറുക്കാതിരുന്നാ മതി. എന്നെ പ്രതിയെ പോലെ കാണാതിരുന്നാ മതി. സ്നേഹവും ദയയൊക്കെ എന്തെന്ന് ഞാൻ തിരിച്ചറിഞ്ഞത് എന്റെ അച്ഛന്റെ വീട്ടിൽ വന്ന ശേഷം. ബാലേച്ചിക്കും മുത്തശ്ശനും വല്യമ്മയ്ക്കൊപ്പം ജീവിച്ചതിനു ശേഷം. അതിനു മുമ്പ് മനസ്സിൽ മാറാലെയായിരുന്നു. അതെല്ലാം പോയിട്ട് ഇപ്പൊ തെളിഞ്ഞ ഹൃദയമായിട്ടാ ഞാൻ മുന്നിൽ നിൽക്കുന്നെ. ഓരോന്നും പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നതും അങ്ങനെ തന്നെയാ. അതുകൊണ്ട് ഇനിയെങ്കിലും എന്നെ തെറ്റായ കണ്ണോട് നോക്കരുതെന്ന് ചേച്ചി എല്ലാരോടും പറയണം. പിന്നെ ചേച്ചി അപായപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട് എന്റെ മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ. അവരെ തിരുത്താൻ ആർക്കും കഴിയില്ല, ഈശ്വരന് പോലും. അതിന്റെ പേരില സത്യം പറഞ്ഞാ ഞാൻ പഴിയേക്കേണ്ടി വരുന്നത്. ആ പിന്നെ എല്ലാ പലഹാരം കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ എല്ലാത്തിനും ഓരോന്ന് എടുത്തോണ്ട് വരാം. ചേച്ചി കഴിക്കണേ. ഉള്ളത് പറയാലോ, ഇപ്പോഴും ഇവിടെ ആർക്കും ബാലുമോളെ അങ്ങോട്ട് വിടാൻ മനസ്സില്ല. പിന്നെ ചടങ്ങുകളൊക്കെ മാറ്റിവെക്കാൻ പറ്റുമോ? അതുകൊണ്ടങ്ങ് വിടുക. മോളെ ശരിക്കങ്ങ് നോക്കിക്കോണം. ആ കുന്നിന്റെ മുകളിൽ നിന്ന് വീണിരുന്നെങ്കിൽ
ഇപ്പോ അമ്മയും കുഞ്ഞും കാണില്ലായിരുന്നു. ആ മോളോ വാ. ചേച്ചിക്ക് ഞാൻ പലഹാരം കൊണ്ടു കൊടുക്കാം. എല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. ആ അത് പ്രത്യേകം പ്രത്യേകം വയ്ക്കാതെ എല്ലാ പലഹാരത്തിനും ഓരോന്നെടുത്ത് ഒരു പ്ലേറ്റിലാക്കും. ആയിക്കോട്ടെ. പേടിക്കണ്ട, ഞാൻ ഇതിനകത്ത് ഒന്നും പൊടിച്ചു ചേർത്തിട്ടില്ല. മോളും ഇന്നലെ രാത്രിയിൽ എന്റെ കൂടെ അടുക്കളയിലുണ്ടായിരുന്നു. ശരിക്കും ജോലി ചെയ്തു. ഇപ്പൊ ബാലമോളെ പോലെ ഏതാണ്ടെല്ലാം പഠിച്ചു കഴിഞ്ഞു. ആ നാളെ ഒരു വീട്ടിൽ പോയി താമസിക്കേണ്ടതല്ലേ, അപ്പഴത് നല്ലതാ. മോള് കല്യാണം വേണ്ടെന്ന് പറഞ്ഞു നിൽക്കുവോ? എങ്കിലും മറ്റുള്ളവർക്ക് അതങ്ങനെ നിസ്സാരമായി കാണാൻ പറ്റില്ലല്ലോ. നല്ലൊരു ബന്ധം ഒത്തുവന്നാ അതങ്ങ് നടത്തണം. വേണ്ടമ്മ, എനിക്കെന്റെ ബാലേഷിക്കൊപ്പം അച്ഛന്റെ വീട്ടിൽ കഴിഞ്ഞാ മതി. കുട്ടി എന്താ ഇങ്ങനെ? ബാല കുട്ടിയുടെ കളിക്കൂട്ടുകാരിയല്ല, ഇന്നൊരു ഭാര്യ. നാളെ ഒരമ്മേ. അങ്ങനെ വരുമ്പോ ബാല കുട്ടിയുടെ കാര്യം നോക്കോ അതോ അവരുടെ കാര്യം നോക്കോ? ദേ, നമ്മൾ ആർക്കും ഒരു ശല്യമാവാൻ പാടില്ല, ആരെ അധികം ബുദ്ധിമുട്ടിക്കാനും. അതെ, പ്രസവം കഴിഞ്ഞാല് ബാല ഇവിടെയാ താമസിക്കേണ്ടത്, അല്ലെങ്കിൽ അഭയ ഉള്ളടത്ത്. ഇപ്പക്കാട്ടുന്ന ഈ അകലം തന്നെ കുറച്ചു കൂടുതലാ. അവനൊരു ഭാര്യയുടെയും ഞങ്ങളൊരു മരുമകളുടെയും സാമീപ്യം അത്രയ്ക്ക് ആഗ്രഹിക്കുന്നുണ്ടെന്ന് കൂട്ടിക്കോ. മോളെ, മോൾ ഇത് കൊണ്ടുപോയി ചേച്ചിക്ക് കൊടുക്ക. പാവാ, അങ്ങനെയൊന്നും മോളെ. അതിലൊരു തെറ്റുമില്ല. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലുള്ള സത്യങ്ങൾ പറയണം, എങ്കിലേ ചില കാര്യങ്ങളെപ്പറ്റി കുട്ടിക്ക് ബോധ്യം വരുള്ളൂ. ചേച്ചി കഴിച്ചിട്ട് മറ്റെല്ലാവർക്കും കൊടുക്കാന്ന് കരുതി. ഇതില് മോളുണ്ടാക്കിയത് ഏതൊക്കെയാ? അങ്ങനെ എനിക്ക് മാത്രം ക്രെഡിറ്റ് അവകാശപ്പെടാൻ ഒന്നുമില്ല. വല്യമ്മയ്ക്കൊപ്പം നിന്ന് സഹായിച്ചു. പലഹാരം ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് പഠിച്ചു. അത് നന്നായില്ലേ? നാളെ വിവാഹം കഴിഞ്ഞൊരു വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോ പാചകം അറിയില്ലാന്നും പറഞ്ഞ് ആരും മാറ്റി നിർത്തില്ലല്ലോ. അങ്ങനൊരു ജീവിതത്തെപ്പറ്റി ഞാൻ ചിന്തിക്കുന്നില്ല. പിന്നെ എപ്പോഴെങ്കിലും വല്യമ്മയ്ക്കൊരു അവശത വന്നാ ധൈര്യത്തോടെ അടുക്കളയിൽ കയറാൻ എനിക്ക് പറ്റണം. അങ്ങനെ അടുക്കളക്കാരിയായി ജീവിതകാലം മുഴുവൻ കഴിയാനാണോ നിന്റെ പ്ലാൻ? അതെ, ചേച്ചിയുടെ ജോലിക്കാരിയാവാൻ എനിക്ക് സന്തോഷമുള്ളൂ. ചേച്ചിയെ നോക്കണം, ചേച്ചിക്ക് ജനിക്കുന്ന കുഞ്ഞിനെ നോക്കണം. അങ്ങനെ അങ്ങനെ വിരസതയില്ലാതെ ജീവിതം അങ്ങ് കടന്നു പോയിക്കോളൂ, വലിയ പരിക്കില്ലാതെ. ആ ജീവിതം കാണുന്ന ഞങ്ങൾക്ക് പരിക്കു പറ്റിയാലോ? എന്നെ ഒരിക്കലും ചേച്ചി വിവാഹത്തിന് നിർബന്ധിക്കരുത്. അങ്ങനെ ചെയ്താ അതിന്റെ ശല്യം ഒഴിവാക്കാൻ ചേച്ചി കണ്ടെത്തുന്ന എളുപ്പമാർഗമായി എനിക്ക് കരുതേണ്ടി വരും. സത്യം പറഞ്ഞ മോളെ അങ്ങോട്ട് വിടാൻ ഒരു താല്പര്യവുമില്ല. പിന്നല്ലാതെ വേറെ നിവൃത്തിയൊന്നുമില്ലല്ലോ. ഇനി ഡെലിവറിക്ക് അധികം ദിവസങ്ങളില്ല. ഇതിനിടയിൽ തന്നെ അവൾ ഒരുപാട് സ്ട്രെയിൻ എടുത്തു. അതിനി എങ്ങനെ കുഞ്ഞിനെ ബാധിച്ചു എന്നൊക്കെ എല്ലാം കഴിഞ്ഞാലേ അറിയാൻ പറ്റൂ. കുഞ്ഞിനൊന്നും പറ്റില്ല മോനെ, ബാലമോളുടെ കുട്ടി ദൈവികത്വമുള്ള കുഞ്ഞായിരിക്കും. എന്ന് വെച്ച ഓർമ്മയായ നാളെ മുതല് ഭക്തിയോടെ ജീവിച്ച മോള അതിനി കുഞ്ഞിനെ കൊടുത്തിട്ട് ദൈവങ്ങൾ വേദനിപ്പിക്കില്ല.
ഗായത്രിയുടെ അമ്മയാണല്ലോ. വരാൻ പറ്റാത്തതിന്റെ കാരണം പറയാൻ വിളിക്കുകയായിരിക്കും. ഹലോ ആന്റി, പറയേ. മോനെ, ഒരു കാരണവശാലും അവിടെ കൊണ്ടിരുന്ന പലഹാരങ്ങള് ബാലമോള് കഴിക്കരുത്. അതിൽ മാരകമായ വിഷമുണ്ട്. ഇത് മുഴുവൻ ചേച്ചി കഴിക്കണം. എന്താ മോനെ? കഴിക്ക് ചേച്ചി. ഇതില് വിഷം ഉണ്ടായിരുന്നു. ഗായത്രിമോളെ വേദനിപ്പിക്കാൻ വെറുതെ ഓരോന്ന് പറയരുത്. അങ്ങനെ ഒരു സന്ദേശം കിട്ടി, പിന്നെ ഞാൻ പരീക്ഷണത്തിന് മുതിരണോ? നിന്നെ കൊണ്ടിത് കഴിപ്പിക്കണോ? പരിധിയുണ്ട്. പലഹാരമായിട്ട് വരുന്നെന്ന് അറിഞ്ഞപ്പോ മുതല് ഇവിടെ എല്ലാവരുടെ മനസ്സമാധാനം പോയതാ. പിന്നെ നിങ്ങളൊക്കെ തന്ന ഉറപ്പ്, ബാല തന്ന ആത്മവിശ്വാസം, ഗായത്രിയെ കുറ്റപ്പെടുത്തരുതെന്ന ഓർമ്മപ്പെടുത്തല്, അതുകൊണ്ടാ ആരും ഒന്നും പറയാതിരുന്നത് എന്ന് കരുതി. ഇനി അത് പറ്റോ? ഞാനെല്ലാം രുചിച്ചു നോക്കിയിരുന്നു. അതുകൊണ്ട് കാര്യമില്ലല്ലോ ബാലയിടമേ. ബുദ്ധിയുള്ളൊരു പെൺകുട്ടി നിമിഷ നേരം മതി ശുദ്ധമായ ആഹാരം അശുദ്ധമാകാൻ. ബാലയിടമ്മ ശരിക്കും കഷ്ടപ്പെട്ടെന്ന് മനസ്സിലായി. എന്നാ അധ്വാനം മുഴുവൻ പാഴായി പോയെന്ന് വേണം പറയാൻ. അവളെ അവളുടെ വീട്ടിൽ പോയി നിൽക്കട്ടെ. ഇത്രയും വീണ്ടും വിചാരമില്ലാതെ ഓരോന്ന് ചെയ്യുന്ന പെൺകുട്ടി എല്ലാവർക്കും ഒരു ബാധ്യത തന്ന. അത് തന്നെ എന്റെ അഭിപ്രായം. ഒരു കുഞ്ഞ് ജനിക്കാൻ പോവാ, അതും രണ്ട് കുടുംബത്തിലെ ആദ്യത്തെ കുഞ്ഞ്. അതിനല്ല ആരും ഇപ്പൊ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്, ഗായത്രിക്ക്. ഇത്രയും നാള് മനുഷ്യത്വത്തിന്റെ പേരിൽ എല്ലാം സഹിച്ചു, എന്നാ ഇനി വ്യക്തമായ തീരുമാനങ്ങൾ എടുക്കാതിരിക്കാൻ വയ്യ മുത്തച്ഛ. അവിടെ ബാല നിൽക്കണമെങ്കിൽ ഗായത്രിയെ പറഞ്ഞു വിടണം. Thank you.
പറയുന്നതൊക്കെ ഞാൻ പോയേക്കാം. എന്നാൽ അതിനു മുമ്പ് എനിക്ക് സത്യം എന്താണെന്നറിയണം. ഈ പലഹാരത്തിൽ വിഷാംശം ഉണ്ടെങ്കിൽ അഭി എന്നത് പെട്ടെന്ന് തെളിയിക്കാൻ പറ്റും. ബന്ധപ്പെട്ടവര് വിവരം അറിയിക്കുക, അവര് വരട്ടെ, എന്നിട്ട് കാര്യം പറയട്ടെ, അതിനുശേഷം തീരുമാനം എടുത്താൽ മതി. എനിക്ക് ഉറപ്പുണ്ട് ഞങ്ങൾ കൊണ്ടുവന്ന പലഹാരത്തിൽ ഒന്നും കലർത്തിയിട്ടില്ല എന്ന്. ബാലേജിക്കും കുഞ്ഞിനും ദോഷം ഉണ്ടാക്കുന്ന ഒന്നും. മോൾ അത്രയ്ക്ക് തറപ്പിച്ച് പറയുമ്പോ അതിൽ എന്തെങ്കിലും കാര്യം ഉണ്ടാവും മോനെ. എന്ന് മാത്രമല്ല, ഒരാൾ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തെളിയിക്കണം, എന്നിട്ട് വിമർശിക്കാം, വഴി പറയാം. അഭി, ഗായത്രി പറഞ്ഞ പോലെ ചെയ്യ്. എത്രയും പെട്ടെന്ന് ഇതിനൊരു തീർപ്പുണ്ടാകണം. ഇവള് നിരപരാധിയാണെങ്കിൽ പറഞ്ഞതൊക്കെ ഞങ്ങൾ തിരിച്ചെടുത്തോളാം. ഗായത്രി പറഞ്ഞ പോലെ ചെയ്യ്. എത്രയും പെട്ടെന്ന് ഇതിനൊരു തീർപ്പുണ്ടാകണം. ഇവള് നിരപരാധിയാണെങ്കിൽ പറഞ്ഞതൊക്കെ ഞങ്ങൾ തിരിച്ചെടുത്തോളാം. പലഹാരം കഴിച്ചെങ്കിൽ പിന്നെ നോക്കണ്ട, അവിടെ കരച്ചിൽ തുടങ്ങി കാണും. അവളിപ്പോ ഹോസ്പിറ്റലായിരിക്കും. കുഞ്ഞിന്റെ തുടുപ്പറിഞ്ഞ അമ്മയ്ക്ക് അതിനെ നഷ്ടപ്പെടുന്നു. അവളെ കരയട്ടെ, അവളെ ചേർത്ത് നിർത്തുന്ന എല്ലാവരും കരയട്ടെ. സാറിന്റെ മോളെ എല്ലാരും സംശയിക്കും. ഞാൻ പറഞ്ഞില്ലടോ, ചെയ്യാത്ത കുറ്റത്തിന് അങ്ങനെ സംശയിക്കുമ്പോ പഴികൾ കേൾക്കേണ്ടി വരുമ്പോ പൊടിമോള് അവിടെ നിന്ന് പടിയിറങ്ങും. ഞാൻ പറഞ്ഞില്ലടോ, ചെയ്യാത്ത കുറ്റത്തിന് അങ്ങനെ സംശയിക്കുമ്പോ പഴികൾ കേൾക്കേണ്ടി വരുമ്പോ പൊടിമോള് അവിടെ നിന്ന് പടിയിറങ്ങും. അത് തന്നെയാണ് എനിക്കും വേണ്ടത്. ഞാൻ വളർത്തിയ കൊച്ച് എനിക്കൊപ്പം ജീവിക്കണം. അപകടം നടന്നു കഴിഞ്ഞാൽ ഒരു പോലീസ് ഓഫീസറാണ് അവളുടെ ഭർത്താവ്. ഭക്ഷണം ടെസ്റ്റിന് അയക്കാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ തവണ കൊല്ലാൻ ശ്രമിച്ചപ്പോ ഗായത്രി പ്രതിയാവുമെന്ന് കരുതി കേസിലേക്കൊന്നും അവർ പോയില്ല. എന്നാൽ ഇത്തവണ എന്ത് സംഭവിക്കുമെന്ന് പറയാൻ പറ്റില്ല. എന്നുവെച്ചാ കാത്തിരുന്ന കുഞ്ഞല്ലേ മരിക്കാൻ പോകുന്നത്. ഇവിടെയും ഗായത്രി മോള് ശിക്ഷിക്കപ്പെടുമെന്ന ചിന്ത എല്ലാം അനുകൂലമാക്കിക്കോളും. അവളുടെ നാഥൻ മുത്തശ്ശൻ ആ വൃത്തികെട്ടവന്റെ കാലു പിടിക്കും, കൊച്ചുമോളെ രക്ഷിക്കണമെന്ന് പറയും. പിന്നെ കുഞ്ഞിനെ നഷ്ടപ്പെട്ടെങ്കിലും മറ്റവളും അതിനൊപ്പം നിൽക്കും. ചുരുക്കി പറഞ്ഞ പോവേണ്ടവൾക്ക് കുഞ്ഞു പോവുകയും ചെയ്യും, നമ്മൾ ആഗ്രഹിച്ചത് നടക്കുകയും ചെയ്യും. അവളുടെ ഒരു ഏഴാം മാസം.
ഹലോ. ആദ്യം മോളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ, ഇവൾക്ക് കിട്ടാത്ത ഭാഗ്യം തട്ടിയെടുത്ത നിന്നെയും നിന്റെ കുഞ്ഞിനെയും കൊല്ലാനാ? ചേച്ചിയെ കൊല്ലാൻ കൊടുത്ത വിഷം അനിയത്തിയും കഴിച്ചേനേന്ന്.